അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഫുഡ് പവലിയൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഫ്രൈഡ് ചിക്കൻ തലശ്ശേരി ദം ബിരിയാണിയാണ്. ഇതിന് നമ്മൾ അല്പം പോലും മുളക് പൊടി ചേർക്കുന്നില്ല. ഒരു നല്ല തലശ്ശേരി ബിരിയാണിയുടെ റെസിപ്പിക്ക് വേണ്ടി കുറേ പേർ എന്നോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ബിരിയാണിക്ക് ആവശ്യമായ എല്ലാ ഇൻഗ്രീഡിയൻസും തയ്യാറാക്കി വെക്കണം. എങ്കിൽ നമുക്ക് വളരെ വേഗത്തിലും നല്ല രുചിയിലും തന്നെ ഈ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഞാനിവിടെ 1 കിലോ ചിക്കനും 1 കിലോ അരിയും വെച്ചാണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ചിക്കൻ എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചതും 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് കുഴച്ച് മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 3 ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, പിന്നെ 2 കപ്പോളം മല്ലിയില, 1 കപ്പ് പുതിനയില, 1/2 കപ്പോളം കറിവേപ്പില, പിന്നെ 3 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും കുറച്ച് കാഷ്യൂ നട്ടും കിസ്മിസും കൂടി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായത് സവാളയാണ്. 5 വലിയ സവാള ഞാനിവിടെ നേരിയതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ 1 നമുക്ക് ഫ്രൈ ചെയ്യാനും ബാക്കിയുള്ളത് മസാല ഉണ്ടാക്കാനും കൂടിയാണ്. ഇനി വേണ്ടത് തക്കാളിയാണ്. 4 വലിയ തക്കാളി ചെറുതായിട്ട് ഇവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സ്പൈസസ് നോക്കാം. 10 ഏലക്ക, 1 തക്കോലം, 3-4 ജാതിപത്രി, 15 ഗ്രാമ്പു, 1 ടീസ്പൂൺ സഹജീരകം, 3-4 സ്റ്റിക്ക് കറുവാപ്പട്ടയുടെ സ്റ്റിക്ക്, പിന്നെ വേണ്ടത് ബിരിയാണി മസാലയാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ മുമ്പ് ഫുഡ് പവലിയനിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് 1¼ കപ്പോളം തൈര്, 15 ചെറിയ ഉള്ളി ചതച്ചത്, കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്. ഇനി നമ്മളിവിടെ എടുക്കുന്നത് കൈമ റൈസാണ്. വയനാടൻ കൈമ ജീരകശാല അരിയാണ്. അതെ, നമുക്ക് 1¼ കപ്പ് സൺഫ്ലവർ ഓയില്, 1/2 കപ്പ് പശുവിൻ നെയ്യ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം എന്നിവ കൂടി ആവശ്യമുണ്ട്. ഇത്രയും റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആയിട്ട് ഞാൻ ഇവിടെ ഒരു ബിരിയാണി പോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഈ പോട്ടിലാണ് ഞാൻ ദമ്മിട്ട് കൊടുക്കുന്നത്. അതിനായിട്ട് കുറച്ച് വലുപ്പമുള്ള നമ്മുടെ അരിയും ചിക്കനും എല്ലാം ഇതിൽ കൊള്ളണം. അങ്ങനത്തെ ഒരു പോട്ട് വേണം എടുക്കാനായിട്ട്. ഇനി ഞാനിത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഓയിലിലാണ് ഈ മസാല മുഴുവനായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതും ചിക്കൻ പൊരിച്ചെടുക്കുന്നതെല്ലാം. ഇനി നമുക്കിതിലേക്ക് 1 സവാള അരിഞ്ഞത് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകരുത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇവിടെ മൂത്ത് വരണം. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാഷ്യൂ നട്ടും കിസ്മിസും ചേർത്ത് കൊടുക്കാം. ശേഷം കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിലാണ് നമ്മൾ ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. മുഴുവൻ പീസും 1 ബൈ 1 ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ സ്റ്റോക്കൊക്കെ ഈ എണ്ണയിൽ ചേരും. അപ്പോൾ ഈ മസാലയ്ക്ക് ഒരു പ്രത്യേക ഫ്ലേവർ നമുക്ക് കിട്ടും. ഇനി നമുക്ക് 10 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് പോകരുത്. നമുക്ക് കോരി എടുത്തു വെക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് നമ്മൾ സ്പൈസസ് ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്ക, തക്കോലം, ജാതിപത്രി, കറുവപ്പട്ട, ഗ്രാമ്പു എന്നിവ നമ്മൾ നേരത്തെ എടുത്തു വെച്ചതിൽ നിന്ന് പകുതിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ചുവന്നുള്ളി നന്നായിട്ട് ചതച്ചതുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ സവാള മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. ശേഷം 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കണം. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്പെഷ്യൽ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും
മൂന്ന് ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തൈര്, തക്കാളി എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. കൂടാതെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച മല്ലിയില, പുതിനയില, കറിവേപ്പില എന്നിവയുടെ മുക്കാൽ ഭാഗത്തോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കൂടി ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റണം. ഇതോടുകൂടി നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ സിമ്മിലേക്ക് ഇട്ട് കൊടുക്കാം. ആ സമയത്ത് നമ്മൾ റൈസ് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാന് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കിയുള്ള സൺഫ്ലവർ ഓയിലും പശുവിൻ നെയ്യിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ബാക്കി വെച്ച സ്പൈസസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവയൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കഴുകി ഊറ്റി വെച്ച നമ്മുടെ കൈമാ റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ ജലാംശമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരും റൈസ്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചൂടുവെള്ളം, നല്ല തിളക്കാറായ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. 1 കപ്പ് റൈസിന് 1¾ കപ്പ് വെള്ളം എന്ന രീതിയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് ഇതിലേക്ക് നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ സഹജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ചെറുനാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുക്കാം. വറ്റ് തമ്മിൽ തമ്മിൽ ഒട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മുടെ ചിക്കൻ മസാലയിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുന്നായിട്ട് ഒരു ചെറിയ ബൗളിൽ 2 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ എടുക്കണം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മാറ്റി വെക്കണം. നമ്മുടെ ബിരിയാണിക്ക് കളറ് കിട്ടാൻ വേണ്ടി ഒഴിച്ച് കൊടുക്കാനായിട്ടാണ്. നല്ല മണവും കിട്ടും. ഇനി നമുക്ക് മസാലയൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് റെഡിയാക്കി വെച്ച നമ്മുടെ റൈസിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കണം. ശേഷം റോസ് വാട്ടറിൻ്റെ പകുതി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. മല്ലിയില, പുതിനയില എന്നിവ നേരത്തെ എടുത്തു വെച്ചതിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുക്കാം. പൊരിച്ച് കോരി മാറ്റി വെച്ച ഉള്ളിയിൽ നിന്നും കുറച്ച് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ബാക്കി വെച്ച ചോറും കൂടി ഇട്ട് കൊടുക്കണം. ഇതുപോലെ നിരത്തിയതിന് ശേഷം റോസ് വാട്ടർ, മല്ലിയില, പുതിനയില, ഫ്രൈഡ് ഓണിയൻ എന്നിവ കൂടി ഇട്ട് കൊടുക്കണം. ശേഷം നമ്മൾ നേരത്തെ എടുത്തതിൽ നിന്ന് ബാക്കിയുള്ള പശുവിൻ നെയ്യ് കൂടി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം. എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് ദം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ രീതിയിൽ ദം ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഈ മാവ് ഞാൻ ഇതുപോലെ മൊത്തം റൗണ്ട് ചെയ്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ലിഡിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കാം. ശേഷം ഞാനൊരു പത്തിരിക്കല്ല് നന്നായിട്ട് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബിരിയാണി പോട്ട് എടുത്തു വെക്കാം. ഇപ്പോൾ സ്റ്റൗ ഹൈ ഫ്ലെയിമിലാണ്, ഇനി ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇങ്ങനെ ചെയ്ത് 15 മിനിറ്റ് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. 1/2 മണിക്കൂർ കൂടി വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ദം പൊട്ടിച്ച് ബിരിയാണി സെർവ് ചെയ്യാം. ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഇത് സെർവ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ സൂപ്പർ ടേസ്റ്റായ ചിക്കൻ മസാലയും കൈമാ റൈസിൻ്റെ ആ നല്ലൊരു ഫ്ലേവറും റോസ് വാട്ടറും ഒന്ന് മൊത്തത്തിൽ ചേർന്ന് നല്ല ഒരു ടേസ്റ്റിയായ നല്ല സ്മെല്ലുള്ള ഒരു ബിരിയാണിയാണിത്. ഇനി ഇത് എങ്ങനെയാണ് സെർവ് ചെയ്ത് നോക്കാം. ആദ്യം ഞാൻ മുകളിൽ നിന്ന് കുറച്ച് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. റൈസ് തന്നെ വളരെ കളർഫുള്ളാണ്. നല്ല യെല്ലോ, വൈറ്റ്, റെഡ് എന്നിവ ചേർന്നിട്ടുള്ളൊരു കളർഫുൾ റൈസാണ്. ഇനി നമുക്കിതിലേക്ക് മസാലയോട് കൂടി ചിക്കൻ ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു ബിരിയാണി ആണിത്. നിങ്ങളെല്ലാവരും ഇത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾ തലശ്ശേരി ബിരിയാണി ഉണ്ടാക്കുന്നത് ഈ സ്റ്റൈലിൽ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഫീഡ്ബാക്കുകൾ എന്നെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ അറിയിക്കണം. എല്ലാവർക്കും ഈ ബിരിയാണി വളരെ ഇഷ്ടപ്പെടും. നിങ്ങളിത് ഉണ്ടാക്കിയാൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ താരമായി മാറും. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും 1000 നന്ദി. നമസ്കാരം.